ഇന്നൊരു വെറൈറ്റി റൈസിൻ്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. ഇതിൽ ഇപ്പോൾ നമ്മൾ ബിരിയാണിയൊക്കെ വെക്കുന്ന പോലെ കൂടുതൽ സാധനങ്ങളൊന്നും ചേർക്കുന്നില്ല. സിമ്പിളായിട്ടൊരു റൈസ്. ഇത് നമുക്ക് ലഞ്ച് ബോക്സിലൊക്കെ കുട്ടികൾക്ക് കൊടുത്ത് ഇടാനൊക്കെ പറ്റുന്നൊരു റെസിപ്പിയാണ്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് തൈരോ അച്ചാറോ ചമ്മന്തിയൊക്കെ ഉണ്ടെങ്കിൽ ഇത് നന്നായി കഴിക്കാൻ പറ്റും. വെറുതെ കഴിക്കാനും വളരെ ടേസ്റ്റാണ്. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് റോസ്റ്റ് ടൈപ്പൊക്കെ ചെയ്തെടുക്കാം. ചിക്കൻ റോസ്റ്റ് അതുപോലെ ബീഫ് റോസ്റ്റൊക്കെ. ഞാനിതിലേക്ക് ചിക്കൻ റോസ്റ്റാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അതിൻ്റെ റെസിപ്പി ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ നമുക്ക് റൈസ് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് നോക്കാം. ജീരകശാല റൈസാണ് എടുത്തിട്ടുള്ളത്. 1/2 കിലോ വെച്ചിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് അതൊന്ന് കഴുകിയെടുത്തിട്ട് വെള്ളം വാലാനായിട്ട് വെക്കണം. വെള്ളത്തിലൊന്നും ഇട്ട് വെക്കണ്ട കേട്ടോ. പിന്നെ അപ്പോൾ നമുക്ക് ഇതിൽ ഒരു കപ്പ് എന്ന് പറഞ്ഞാൽ 1/2 കിലോയുടെ ഒരു കപ്പ് റൈസ് എടുത്തതിന് 2 കപ്പ് വെള്ളം വെച്ചിട്ട് തിളപ്പിക്കാനായിട്ട് മാറ്റി വെച്ച്. ഇതൊരു മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുത്താൽ നമുക്ക് റൈസൊക്കെ വറുത്ത് അതുപോലെ മസാലയൊക്കെ കുറച്ചുള്ളതൊക്കെ ഒന്ന് വഴറ്റി വരുമ്പോഴത്തേക്കും ഇതൊന്ന് തിളക്കും. അപ്പോൾ പിന്നെ നമുക്കതിലേക്ക് ഈ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ അതിനായിട്ട് ഇതങ്ങനെ ഇവിടെ തിളക്കട്ടെ കിടന്നിട്ട് ഇനി നമുക്ക് റൈസ് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് നമുക്ക് നെയ്യ് ആവശ്യത്തിന് ചേർത്ത് കൊടുത്തിട്ട് റൈസ് നമ്മൾ കഴുകി ഊറ്റി വെച്ചിട്ടുണ്ടല്ലോ അതൊന്ന് ചെറുതായിട്ട് 2 മിനിറ്റ് വറുത്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു 2 ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് ഈ വറുത്ത് വെള്ളമൊക്കെ നന്നായി വാർന്ന റൈസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് നന്നായിട്ട് 2 മിനിറ്റോളം ഒന്നങ്ങനെ വറുത്തെടുക്കണം. അപ്പോൾ ഇതിൽ വെച്ചിട്ട് തന്നെയാണ് ചെയ്തെടുക്കുന്നത്. വേറെ പാത്രത്തിൽ വേണമെങ്കിൽ വെച്ച് ചെയ്തെടുക്കാം. പക്ഷേ ഇങ്ങനെ ചെയ്തെടുത്താൽ നമുക്ക് പിന്നെ ഈ ഒരു പാത്രത്തിലേക്ക് തന്നെ ബാക്കിയുള്ള സാധനങ്ങൾ വഴറ്റാനായിട്ട് ഇടാമല്ലോ. അങ്ങനെ കരുതി വെള്ളം നന്നായി വാർന്നതിന് ശേഷം മാത്രമേ ഇങ്ങനെ ഇടാൻ പാടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് സമയം പിടിക്കും ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നവരെ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വറുത്തെടുത്തതിന് ശേഷം ഞാനത് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഒരു 2 ടേബിൾ സ്പൂണ് നെയ്യും കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് പട്ട, ഗ്രാമ്പൂ, തക്കോലം, ഏലക്ക ഒക്കെ കുറച്ച് കൂടുതൽ. ഇപ്പോൾ 1/2 കിലോ ആണെന്നുണ്ടെങ്കിൽ ഒരു 6 കഷ്ണം പട്ട 6-7 കഷ്ണം പട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ആദ്യം ഒന്ന് അതുപോലെ തന്നെ എല്ലാം എടുത്തിട്ട് തക്കോലം ഒരു 2-3 കഷ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് പെരിഞ്ചീരകം കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതൊന്ന് നല്ല മൂത്ത് പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു വലിയ സവാളയാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ പച്ചമുളക്. ഞാനിതിലേക്ക് പച്ചമുളക് ഇങ്ങനെ പൊളിച്ചിട്ടിട്ടില്ല കേട്ടോ. അതിങ്ങനെ മുഴുവനായിട്ടും ഒരു 6 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും ഈ ചോറ് കൂട്ടി കഴിക്കാൻ അത് വെന്ത് നല്ല ടേസ്റ്റാവും ഇത് ചോറ് കൂട്ടി കഴിക്കാനായിട്ട്. അപ്പോൾ എരിവുണ്ടെങ്കിലും കൂടെ അത് ചോറിൽ കൂടെ കഴിക്കുമ്പോൾ അത് ആ മുഴുവനായിട്ടുള്ള മുളക് ഈ നെയ്യിൽ കിടന്ന് വാടി ഈ മുളകിൻ്റെ ഒരു സ്മെല്ലൊക്കെ ഈ ചോറിന് കിട്ടുകയും ചെയ്യും. അങ്ങനെ വരും. അതുകൊണ്ടാണ് പൊളിച്ചിടാത്തത്. നിങ്ങൾക്ക് പൊളിച്ചിടണമെന്നുണ്ടെങ്കിൽ 1-2 പൊളിച്ചിടാം കേട്ടോ, എരിവ് വേണമെന്നുണ്ടെങ്കിൽ. പിന്നെ 1 ടീസ്പൂൺ ഇഞ്ചി, 1 ടീസ്പൂൺ വെളുത്തുള്ളിയും കൂടെ നന്നായി ചതച്ചെടുത്തത് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു പിടി വേപ്പിലയും കൂടെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇങ്ങനെ വഴന്ന് ബ്രൗൺ നിറമാവൊന്നും വേണ്ട. വഴന്ന് വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു നല്ല പഴുത്ത തക്കാളി ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇഞ്ചും വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ ആദ്യം ഇട്ട് കൊടുക്കരുത്. അപ്പോൾ അതൊരു കരിഞ്ഞ പോലെ ഒരു ചുവന്ന നിറകുമ്പോൾ ഒരു വേറൊരു സ്മെല്ലാണ് വരിക. അപ്പോൾ അത് വേണ്ട, വേറൊരു സ്വാദാണ് കിട്ടുക അല്ലേ. നമ്മളിങ്ങനെ വെളുത്തുള്ളിയൊക്കെ ഒന്നിങ്ങനെ മൂത്ത് പോയി കഴിഞ്ഞാൽ അപ്പോൾ ഇതിൽ കിടന്നിട്ട് ഒന്ന് വാടി അതിൻ്റെ പച്ചമണം മാറാനേ പാടുള്ളൂ. എന്നിട്ട് ഈ ഒരു തക്കാളി ഇട്ടതിനൊപ്പം തന്നെ മല്ലിച്ചപ്പ്, പുതിന കുറച്ചായിട്ട് ചേർക്കണം. ഒരു പിടിയെന്നൊന്നും വേണ്ട, കുറച്ചായിട്ട് ചേർത്താൽ മതി. എന്നിട്ട് നമ്മളിത് മൂടി വെക്കരുത് കേട്ടോ. നമ്മളിത് വഴറ്റിയെടുക്കാനായിട്ടൊന്നും മൂടിയിട്ട് വെക്കരുത്. അപ്പോൾ വെള്ളമൊക്കെ അതിലേക്ക് ഇറങ്ങും. അപ്പോൾ അതില്ലാതിരിക്കാൻ തുറന്ന് വെച്ചിട്ട് തന്നെ സിം ഫ്ലെയിമിൽ ഇതൊക്കെ വഴറ്റി നന്നായി വഴന്ന് തക്കാളിയൊക്കെ ഉടഞ്ഞ് എന്ന് കണ്ടാൽ നമുക്ക് വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഞാൻ ഫ്ലെയിം ഓഫാക്കിയിട്ടൊന്നുമില്ല, സിം ഫ്ലെയിമിൽ തന്നെയാണ് ഇരിക്കുന്നത്. അത് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വെച്ചതാണ്. അപ്പോൾ നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് എടുത്ത് വെച്ചിട്ട് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ വെള്ളം ഇപ്പോൾ തിളച്ചിട്ടുണ്ടാവും. അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
വെള്ളം ചേർത്തതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ഇതൊന്ന് ഫ്ലെയിം കൂട്ടി വെച്ച് കൊടുക്കാം കേട്ടോ, പെട്ടെന്ന് തിളക്കാനായിട്ട്. അപ്പോൾ തിളച്ച് കഴിഞ്ഞാൽ വീണ്ടും നമ്മളത് സിമ്മിലേക്ക് തന്നെ വെച്ച് കൊടുക്കണം. സിമ്മിലേക്ക് ഇടുന്നിട്ട് വേണം ഈ അരി വെള്ളത്തിൽ കിടന്ന് നന്നായിട്ട് വെന്ത് കിട്ടാനായിട്ട്. അപ്പോൾ ഇതിലിപ്പോൾ ഉപ്പൊക്കെ പാകത്തിനുണ്ടോ നോക്കിയതിന് ശേഷം നമുക്ക് ഇതൊന്ന് മൂടി വെച്ചിട്ട് ഒരു സിം ഫ്ലെയിമിൽ ഒരു 10-15 മിനിറ്റ് വേവിക്കാനായിട്ട് വെക്കാം. ഇടയ്ക്ക് തുറന്ന് നോക്കി ഇളക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതങ്ങനെ ഇരുന്നാലും അടിക്കൊന്നും പിടിക്കില്ല. കാരണം നല്ല സിമ്മിലാണ് വെക്കുന്നത്. അത്യാവശ്യത്തിന് ഒരു ഗ്ലാസ്സിന് 2 ഗ്ലാസ് വെള്ളം എന്നുള്ള നിലക്കും നമ്മൾ വെച്ചിട്ടുണ്ടല്ലോ, കറക്റ്റ് ഇപ്പോൾ നെയ്ച്ചോറിനൊക്കെ വെക്കുന്നത് പോലെ തന്നെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ഒന്ന് സിം ഫ്ലെയിമിലേക്ക് ആക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വേവിച്ചെടുക്കാം. 10-15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് ഇപ്പോൾ വെള്ളമൊക്കെ പാകത്തിനായിരിക്കണം. കുറച്ചൊരു വെള്ളം നനവൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒന്നും കൂടെ ഇളക്കി നോക്കി ഇനി ആവശ്യത്തിന് ഉപ്പ് വേണമെന്നൊക്കെ നോക്കുക. ആവശ്യമെങ്കിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്നും കൂടെ നന്നായിട്ട് ഇളക്കി നന്നായി ഇങ്ങനെ ഇതേപോലെ ആക്കിയെടുത്തിട്ട് നമുക്ക് ഇനി ഇത് മൂടി വെക്കുകയാണ് വേണ്ടത്. അപ്പം നമ്മൾ ഇങ്ങനെ ചെയ്തെടുത്തതിന് ശേഷം ഈ ഒരു നനവോടുകൂടെ അവിടെ വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് നമ്മൾ എടുക്കുമ്പോഴത്തേക്കും നന്നായിട്ട് വെന്തിട്ടും ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ അത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. 1 ടേബിൾ സ്പൂൺ കൂടെ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് ഒന്ന് മൂടി വെക്കുക. എന്നിട്ട് ഫ്ലെയിം ആ ഒരു സിമ്മിൽ തന്നെ കിടക്കട്ടെ. എന്നിട്ട് ഒരു 5 മിനിറ്റും കൂടെ ഇതേപോലെ മൂടി വെച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് ഇത് ഒന്ന് നോക്കാം. ഇപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ വറ്റി നന്നായി വെന്ത് കണ്ടില്ലേ, കട്ട പിടിക്കാതെ നല്ല വിട്ടിട്ടുള്ള റൈസായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങളുണ്ടാക്കി നോക്കാൻ മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് ഈ റൈസിന്. ബിരിയാണിയുടെ അത്ര അധികം മസാലയും കാര്യങ്ങളൊന്നും വേണ്ട എങ്കിൽ കൂടെ സിമ്പിളായിട്ട് നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്ന ഈ റൈസിന് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഉണ്ടാക്കി നോക്കാൻ മറക്കരുത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന റൈസാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് ഇതിലേക്ക് ഉണ്ടാക്കിയിട്ടുള്ള ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ട് കാണാം.